അടുത്ത് നമ്മൾ നോക്കേണ്ടത് വാക്വം ടാങ്ക് ആണ്. കാരണം ഇതും SS തന്നെയാണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. കാരണം നമുക്കത് MS കൊടുത്തിരിക്കുന്നതെങ്കിൽ അത് പെട്ടെന്ന് തുരുമ്പ് പിടിക്കും, അതിന്റെ ലൈഫ് നന്നായിട്ട് കുറയാനും ചാൻസ് ഉണ്ട്. അടുത്ത് നമ്മൾ മിഷനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കാര്യമാണ് മോട്ടറും പമ്പും. മറ്റു കമ്പനിയിലൊക്കെ നോക്കുകയാണെങ്കിൽ മോട്ടർ അലൂമിനിയം വൈൻഡിങ്ങിലാണ് കൊടുക്കുക, എന്നാൽ നമ്മൾ കോപ്പർ വൈൻഡിങ്ങിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ലൈഫ് നന്നായിട്ട് നിൽക്കും. അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ പമ്പാണ്. അതിന്റെ ഉള്ളിലുള്ള വെയിൻസ് വന്നിട്ട് നമ്മൾ നൈലോണിലാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡാമേജ് ആവാതെ നമുക്ക് ലൈഫ് നന്നായിട്ട് ഉണ്ടാകും. മറ്റു കമ്പനിയിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കത് ഹൈലോമിൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഹീറ്റിംഗ് ഇഷ്യൂ, ഡാമേജ് ഒക്കെ വരും.